മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനുമായി കണിച്ചുകുളങ്ങരയിലെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ തീർത്ഥാടന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ആചാരങ്ങൾ ഓരോ കാലത്തും മാറ്റപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിന്നെ ഇക്കാലം ആചാരമൊന്നും മാറാൻ പാടില്ല എന്ന് പറയുന്ന ഒരു കാലമാണല്ലോ. അപ്പം അദ്ദേഹം തന്നെ പറയുകയുണ്ടായി, ഇവിടെ കോഴിവെട്ടുണ്ടായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചു. മൃഗത്തെ ബലി കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ആചാരങ്ങളെല്ലാം മാറിയതുകൊണ്ട് ദേവിയുടെ ശക്തി കുറയുകയല്ല ചെയ്തത്. സുധാകരനെ പോലത്തെ ഒരാൾ അസുഖമായിട്ട് കിടക്കുമ്പോൾ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരാനടക്കമുള്ള ശക്തിയിലേക്ക് ദേവി ശക്തിപ്പെട്ടു എന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അപ്പോൾ ആചാരം ഓരോ കാലത്തും ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, മാറി വന്നിട്ടുണ്ട്, കാലാനുസൃതമാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുകയാണ്. പ്രസാദ്, ടൂറിസം വകുപ്പിന്റെ പരിപാടിക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണിച്ചുകുളങ്ങരയിൽ എത്തുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശനെ വീട്ടിലെത്തി ചർച്ച നടത്തുന്നു. നാല് മന്ത്രിമാരും ഒപ്പം ഉണ്ടായിരുന്നു. എത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയ്ക്ക്? രജനി, ടൂറിസം വകുപ്പിൻ്റെ ടൂറിസം പിലിഗ്രിം ഫെസിലിറ്റി സെൻ്റർ ഉദ്ഘാടനം ചെയ്യാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയതെങ്കിലും രാഷ്ട്രീയമായി അതല്ല അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് BDJS അണികൾ ആകെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് CPM മന്ത്രിമാരും ഉൾപ്പെടെ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലേക്ക് നേരിട്ടെത്തുന്നത്. നേരത്തെ തന്നെ BJPയുമായി പരസ്യ നിലപാടാണ് വെള്ളാപ്പള്ളി നടേശൻ സ്വീകരിച്ചത്. പരസ്യ നിലപാടെന്ന് മാത്രമല്ല, സർക്കാരിനെ അനുകൂലിച്ചും പ്രത്യേകിച്ച് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വെള്ളാപ്പള്ളി നടേശൻ മുൻപന്തിയിലുണ്ടായിരുന്നു. സർക്കാർ ഏറെ പ്രതിസന്ധിയിലായിരുന്ന ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാരിൻ്റെ കൂടെ നിന്ന് പിണറായി വിജയനെ പ്രതിരോധിച്ച് വെള്ളാപ്പള്ളി നടേശൻ മുൻപന്തിയിലുണ്ടായിരുന്നു. ഏറ്റവും അവസാനം വനിതാ മതിലിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാനുമായി വെള്ളാപ്പള്ളി നടേശൻ. തുഷാർ വെള്ളാപ്പള്ളി BDJS നേതാവാണ്. തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് കേൾക്കണോ അതല്ല വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കേൾക്കണോ എന്ന നിലയിലേക്ക് BDJS അണികൾ മാറുന്ന ഒരു ചിത്രം ആലപ്പുഴയിലും മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിലുള്ള ഈ കൂടിക്കാഴ്ച, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശനെ വീട്ടിൽ പോയി കണ്ടതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. പിന്നീടാണ് കണിച്ചുകുളങ്ങര ഫെസിലിറ്റി സെൻ്ററിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 3.5 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് ഈ പദ്ധതിക്ക് കൊടുത്തത്. നമുക്കറിയാവുന്നതുപോലെ കേന്ദ്രം കൊടുക്കാത്ത പദ്ധതിയാണ് സർക്കാർ കൊടുക്കുന്നത്. സംസ്ഥാന സർക്കാരിന് അനുകൂലമായി നിലപാടെടുത്ത വെള്ളാപ്പള്ളിക്കുള്ള ഒരു സമ്മാനമായിട്ടാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. പിന്നീട് സംസാരിച്ച മുഖ്യമന്ത്രി ആചാരങ്ങൾ മാറ്റേണ്ടതാണെന്നും ആചാരങ്ങൾ മാറ്റിയതുകൊണ്ട് കണിച്ചുകുളങ്ങര ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്നും വിശദീകരിച്ചു. അതിനിടയിൽ ഒരു ചട്ടലംഘനവും ഉണ്ടായി. അതായത് സർക്കാരിൻ്റെ ഔദ്യോഗിക ചിഹ്നം വെച്ച് ടൂറിസം വകുപ്പ് തയ്യാറാക്കിയ ഫ്ലക്സിൽ മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കുമൊപ്പം വെള്ളാപ്പള്ളി നടേശൻ്റെ പടവും അതിനകത്തുണ്ടായിരുന്നു. ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥരോട് ചോദിച്ച സമയത്ത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ച സമയത്ത് അത് കിട്ടിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ ചെയ്തതാണ്, തങ്ങൾക്കതിലൊരു പങ്കുമില്ല എന്നാണ് ടൂറിസം ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്കൊപ്പവും മന്ത്രിമാർക്കൊപ്പവും സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ചിഹ്നം വെച്ച ഔദ്യോഗിക ഫ്ലക്സിനകത്ത് വെള്ളാപ്പള്ളി നടേശനും ഇടം നേടി. ഇപ്പോൾ മുഖ്യമന്ത്രി KSTPയിലെ പരിപാടിയും കഴിഞ്ഞ് ആലപ്പുഴ നഗരത്തിലേക്ക് പുറപ്പെട്ടു. രജനി, TV പ്രസാദാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.